ഹായ് ഗൈസ്, അസ്സലാം വലൈക്കും. ഞാൻ അസ്മ സുധീർ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരിക്കൽ കൂടി ഗേളി സ്പോട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് കോൽക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് 2 കോറിയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അത് കണ്ട വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഉണ്ട്. അത് താത്താടെ വീട്ടിൻ്റെ അടുത്താണ്. അവളെ വീട് എന്ന് പറയുന്നത് കരുവാമ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിയൊക്കെ എൻ്റെ സ്കൂള് ഞാൻ നടന്നു പോയിരുന്ന ഒരു വഴിയാണ്. പെരുമുടിയൂർ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെയാണ് എൻ്റെ സ്കൂളുള്ളത്. ഞാൻ 8 മുതൽ +2 വരെ ഇവിടെയാണ് പഠിച്ചിട്ടുള്ളത്. class.comൽ ഷഹദിയ സക്കീറിനെ എല്ലാവർക്കും അറിയുമായിരിക്കും. അവളും ഞാനും 1 മുതൽ 10 വരെ ഒരുമിച്ച് പഠിച്ചതാണ്. അതിൽ 1 മുതൽ 7 വരെ ഞങ്ങൾ പട്ടാമ്പി ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. അതിനുശേഷം 8 മുതൽ 10 വരെ ഞങ്ങൾ ഒരുമിച്ച് ഇവിടെയും പഠിച്ചു. അങ്ങനെ അപ്പോൾ ഈ സ്കൂളും ഈ വഴികളും ഇന്നും കാണുമ്പോൾ ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ വരാറുണ്ട് കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്ത് ഷെമി നിഷ എന്ന് പറഞ്ഞ 2 ഫ്രണ്ട് ഉണ്ടായിരുന്നു എനിക്ക്. ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സാണ്. അപ്പോൾ അവർ ഞാനും കൂടിയിട്ട് 3 പേരും കൂടിയിട്ട് ഞങ്ങൾ നടന്നിട്ടാണ് ഈ വഴിയിൽ വരാറുള്ളത് സ്കൂളിലേക്ക്. അപ്പോൾ ഇന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് കൊതിയാവുകയാണ്. ഇന്ന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത കാലമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ യാത്ര ഒന്ന് തുടരുകയാണ്. നമ്മൾ ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഉണ്ട്. പിന്നെ അവിടെ വീട്ടിലെത്തിയതിന് ശേഷം അവളെ വീടിൻ്റെ ഒരു ഓപ്പോസിറ്റ് റോഡിലൂടെയാണ് ഈ പറഞ്ഞ കോറി ഉള്ളത്. ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും ഒരുമിച്ച് പോവാം. അപ്പോൾ ഈ റോഡിൻ്റെ ഈ സൈഡിലായിട്ട് കാണുന്നതാണ് കേട്ടോ ഭാരതപ്പുഴ. യാത്ര ചെയ്യുന്നത് ഇത്ര അധികം വീഡിയോ എടുക്കാൻ കാരണം ഈ പാടങ്ങൾ തന്നെയാണ് കേട്ടോ. എത്ര കണ്ടാലും നമുക്ക് മതി വരാത്ത ഒരു കാഴ്ചയാണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ എടുത്തത്. പുറത്തിറങ്ങാതെ നമ്മൾ ഏകദേശം 2 മാസത്തോളമായല്ലോ വീടിനകത്ത്. അപ്പോൾ നമ്മൾ അതിനുശേഷം പുറത്തിറങ്ങിയത് കൊണ്ടാവാം ഒരു പാടം കണ്ടാൽ പോലും എല്ലാവർക്കും വളരെ സന്തോഷം തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ അവളുടെ വീട്. ഇത് തറവാട് വീടാണ്. ഈ വീടിന് ഏകദേശം 48 വർഷം പഴക്കമുണ്ട്. ഇപ്പോഴും ഒരു ചോർച്ചയോ വിള്ളലുകളോ ഒന്നും ഈ വീടിനില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീടാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ വേറൊരു ദിവസം അതിൻ്റെ ഫുൾ വീഡിയോ എടുക്കുന്നുണ്ട്. എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ലാത്ത കാരണം എനിക്ക് എടുക്കാൻ പറ്റാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മുടെ കോൽക്കുന്നിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. ഇതാണ് നമ്മൾ ഇവിടെ ഒരു താബൂക്കിൻ്റെ ഒരു ചെറിയൊരു കമ്പനി ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നടക്കുന്ന സമയത്ത് നമുക്ക് അറിയാൻ കഴിയുന്നില്ല കേട്ടോ. ഇതൊരു കയറ്റം കയറണമെന്ന് നമുക്ക് തോന്നുന്നില്ല. അങ്ങനെ നടന്നു പോകും. പക്ഷെ നമ്മൾ കയറുന്നതും ഒരു കുന്നാണ്. നല്ല കിതപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അധികമൊന്നും നടക്കാനില്ല, കുറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ ശ്വാസം മുട്ടൽ തുടങ്ങിക്കാം.
മുന്നേ കല്ലെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ കോറിയിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോറിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ കല്ല് പതിപ്പിച്ചിട്ടുണ്ട്, കരിങ്കല്ല്. അപ്പോൾ നമുക്ക് നടക്കാൻ കുറച്ചും കൂടി സുഖമായി. കല്ലുള്ള ഭാഗത്ത് കൂടെ നടക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. കുറച്ചൊക്കെ ഉള്ളിലേക്ക് കയറി വന്ന് നോക്കുമ്പോൾ ശരിക്കും ഒരാളും എന്താ പറയുക, ആൾപ്രദേശമൊന്നും തീരെ ഇല്ലാത്ത ഒരു ഏരിയ പോലെ, ശരിക്കും ഒരു കാട് പോലെ തന്നെ ഉണ്ട്. നമ്മൾ നടക്കുന്തോറും നമുക്കത് മാത്രമല്ല, ഇവിടെ ഭയങ്കരമായിട്ട് ചീവീടുകളുടെ സൗണ്ടും ഉണ്ട്. ഞാൻ ശരിക്കും നല്ല കിതക്കുണ്ട് കേട്ടോ, ഫോണും കൈ പിടിക്കണ കാരണം കൊണ്ടേ കിതപ്പ് ശരിക്ക് ഫോണിൽ കേൾക്കാറുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. കോറി കാണാൻ വരിക എന്ന് പറഞ്ഞപ്പോൾ എത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്നുകൂടി നടക്ക്. ഇവിടെ 2 കോറിയാട്ടോ ഉള്ളത്, ഒന്ന് താഴത്തെ കോറി ഒന്ന് മേലത്തെ കോറി. താഴത്തെ കോറി ഇപ്പോൾ നമ്മളാ കണ്ടത്. ഇനി ആദ്യം നമ്മൾ മേലത്തെ കോറി കണ്ടതിന് ശേഷം താഴേക്ക് വരുള്ളൂ. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോഴേ ഒരു വെയിലൊന്നും കെട്ടിയിട്ടൊന്നുമില്ല. നമ്മൾ കുട്ടികളായിട്ടപ്പം അത്ര ശ്രദ്ധിച്ചിട്ടാട്ടോ കയറിയത്. അപ്പോൾ ഇതാട്ടോ ആ കോറി, മേലത്തെ കോറി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഇനി താഴെയുള്ള കോറി കാണാനാണ് കേട്ടോ പോണത്. അതിൻ്റെ വഴിയാണ് നല്ല ഭംഗിയായിട്ടുള്ളത്. ഇവിടെ മരങ്ങളൊക്കെ രണ്ട് സൈഡിലേക്കും ഇങ്ങനെ ചാഞ്ഞിട്ട് നല്ല രസമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്താണ് ശരിക്കും ഒരു കാടിൻ്റെ ലുക്ക് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെയൊക്കെ വീഡിയോ എടുത്തത് മോനാണ് കേട്ടോ. അപ്പോൾ അവന് അത് ഫോണ് കയ്യിൽ പിടിച്ചിട്ട് ഓടി. അതുകൊണ്ടാണ് കേട്ടോ ഇവിടെയൊക്കെ ഇങ്ങനെ ആകെ ബ്ലറായ പോലെയായിരുന്നു. ഏകദേശം താഴത്തെ ഭാഗത്തിന് എത്താറായി. അപ്പോൾ ഇതാണ് കേട്ടോ താഴത്തെ കോറി എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് വെള്ളമൊക്കെ ശരിക്കും നമ്മളെ അടുത്തായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. മുകളിലത്തത് പിന്നെ താഴെയാണ് വെള്ളം കാണുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വെള്ളത്തിൽ തൊടാനും ഒക്കെ പറ്റി. പിന്നെ കരിങ്കല്ലിൻ്റെ ആ ഭാഗത്തേക്ക് നല്ല താഴ്ച ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ മോള് ശരിക്കും ഇരുന്നിട്ടൊക്കെ ആസ്വദിച്ചു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ മരത്തിൻ്റെ ഒക്കെ നിഴല് വെള്ളത്തിൽ കാണുമ്പോഴേ, അപ്പോൾ അതും പച്ചയപ്പോൾ എന്തോ ഒരു ഭംഗിയാണ് കാണാൻ. അതുപോലെ വെള്ളം നല്ല പച്ച കളറായിരുന്നു പായൽ വന്നിട്ട്. കരുവാമ്പടി റോട്ടിൽ നിന്ന് ഒരുപാട് ദൂരമൊന്നും ഇല്ല കേട്ടോ ഈ പറഞ്ഞ സ്ഥലത്തേക്ക്. പക്ഷെ നമ്മൾ കയറി വന്നപ്പോൾ ഇവിടെ നമ്മൾ ആ കരുവാമ്പടി ഭാഗമാണെന്നുള്ളത് മറന്നു പോകും. അത്രക്ക് ഭംഗി കാണാൻ. അപ്പോൾ ഗെയ്സ് ഞങ്ങൾ കുന്നൊക്കെ കണ്ടു, എല്ലാം ആസ്വദിച്ചു. എല്ലാവർക്കും നല്ല സന്തോഷമായി. കുറേ ദിവസങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങി. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ മനസ്സിന് എന്തോ ഒരു സന്തോഷം തോന്നിട്ടോ. അപ്പോൾ എൻ്റെ പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി എത്ര വേഗത്തിൽ ഞാൻ തിരിച്ചു വരും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.